ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദീപ്തി ഫ്രം നിയ കിച്ചൻ. ഞാനിന്നിവിടെ എത്തിയിരിക്കുന്ന ഒരു ചിക്കൻ റോളുമായിട്ടാണ്. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ ഏതെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോഴോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ ചാനൽ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടണും അമർത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിതിന് വേണ്ടിയിട്ട് ആദ്യമേ ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 200 ഗ്രാം ചിക്കൻ ബോൺലെസ് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് മുറിച്ച് നല്ല ക്ലീൻ ചെയ്തെടുത്തേക്കുന്നതാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും, ഞാനിവിടെ ഒരു 1/2 സ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് ഇതൊന്ന് വേവിക്കാൻ വെക്കുവാണ്. നമ്മളിത് ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയം കഴിയുമ്പോഴത്തേക്ക് ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ട് നിങ്ങൾ ആ സ്പൂണും കൊണ്ടൊന്ന് ഇളക്കിയിട്ട് അതും കൊണ്ടൊന്ന് കുത്തി നോക്കണം. അപ്പം അത് നന്നായിട്ട് പെട്ടെന്ന് വിട്ടുപോരും. ആ സമയത്ത് അത് പാകത്തിനാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ചിക്കൻ അത് മുറിഞ്ഞ് വരണമുണ്ടോ? ഈ സമയത്ത് നമുക്ക് ഇതിനകത്ത് ഒരു ഇച്ചിരി വെള്ളമുണ്ട്. അതൊന്ന് പറ്റിച്ചെടുക്കാൻ വേണ്ടി തുറന്ന് വെച്ച് തീ കൂട്ടി വെച്ച് ഈ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാം. വെള്ളം പറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ അങ്ങോട്ട് ഓഫാക്കിയേക്കാം കേട്ടോ. ബാക്കിയുള്ള വെള്ളം അങ്ങ് പറ്റിക്കോളും. ഇനി നമുക്കൊരു പാൻ വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവോള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം. നമ്മൾ കുറച്ച് എണ്ണയിലേ ഒഴിച്ചുള്ളൂ. ഈ സമയത്ത് നമ്മളിതൊന്ന് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് 1 സ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്കിതൊന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിനകത്ത് കുറച്ച് സാധനങ്ങളോട് നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. സവോളയുടെ കളറൊന്ന് മാറി വരുന്നുണ്ട്. ഈ സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണാണ് ഞാനിവിടെ ചേർത്തേക്കുന്നത്. ഇതിനകത്തേക്ക് 2 തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കൂടി ഒന്നിട്ട് നന്നായിട്ട് വഴറ്റി നല്ല ബ്രൗൺ കളറാക്കി എടുക്കാം. ഇത് വരുന്ന സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ ആറിയിട്ടുണ്ട്, ചൂടാറി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് ഇതൊരു 1-2 ഒന്ന് കറക്കി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. നമ്മുടെ ചിക്കൻ പൊടിച്ചെടുത്തതാണേ. സവോള നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല 1/4 ടീസ്പൂൺ, പെരിഞ്ജീരകം പൊടിച്ചത് 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ ഈ പൊടികളൊന്ന് മൂപ്പിച്ച് കൊടുക്കണം. പിന്നെ പൊടികൾ ഇടുന്നതിന് മുൻപ് തീ സിമ്മിലാക്കി വെക്കണം, അല്ലെങ്കിൽ ഓഫാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ പൊടിയെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഇതൊന്നുകൂടെ ഓണാക്കിയാൽ മതി. അപ്പോൾ ഇതിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം എന്നിട്ട് ഇത് നന്നായിട്ട് മൂപ്പിച്ച് പൊടിയൊന്നെടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നു കഴിയുമ്പോൾ അതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മസാലയും ഈ ചിക്കനും ഒക്കെ ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട. 3 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഇത് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിൻ്റെ ഉപ്പും കൂടെ ഒന്ന് പാകത്തിനാണെന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് പോരുന്നുണ്ടെങ്കിൽ നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞൊന്ന് വരണ രീതിക്കൊന്ന് ആക്കിയെടുക്കണം. ഒത്തിരി അങ്ങ് ആയില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പം പാകത്തിനാണ്. കുറച്ചുകൂടെ ഒന്ന് മൊരിയുവാണെങ്കിൽ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മുടെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ നല്ല മൊരിഞ്ഞ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ പരുവം മതി. ഈ സമയത്തേക്ക് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് വെക്കാം. നമ്മൾ ഫില്ലിങ് റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് ഔട്ടർ ലെയറിലുള്ള ബാറ്ററിൻ്റെ ദോശയില്ലേ, റോൾ ചെയ്യാനുള്ള സാധനം, അതിന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ്, അതായത് 250 ml കപ്പിന് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കുവാണ്. ഇതിലേക്ക് ഒരു മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മാവിന് പാകത്തിനുള്ള ഉപ്പ് അത്രയ്ക്ക് ഇട്ട് കൊടുക്കുക.
നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഞാനൊന്ന് അടിച്ചെടുക്കുവാണ്. അപ്പോൾ അത് കുറുകിയിരുന്നേ. അതിനകത്തേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടെ, അതായത് ടോട്ടൽ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഞാനിപ്പോൾ അടിച്ചെടുക്കുവാണ്. അപ്പം 2 1/4 ഇച്ചിരി കുറുകിയിരിക്കും കേട്ടോ. 1.5 ഗ്ലാസ്സൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി നീണ്ട് തന്നെ ഇരിക്കണം ഇത് മാവ്. അപ്പോൾ എന്നിട്ട് ഇത് നന്നായിട്ട് ദേഹം അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അടിച്ചെടുത്ത മാവാണ് കേട്ടോ. ഇതാണെങ്കിൽ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് ഇരിക്കേണ്ടത്. ഒത്തിരി നീണ്ടും പോരുത്, എന്നാൽ ഒത്തിരി കുറുകിയിരിക്കുകയും ചെയ്യരുത്. കുറുകിയിരുന്ന് കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. ഇച്ചിരി കുറച്ച് നീണ്ട് തന്നെ ഇരിക്കണം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിലാണ്, അതായത് ഒരു ഗ്ലാസ് 250 ml ഒരു കപ്പിന് 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. അതൊരു 200 ml മിച്ചമുള്ള ഗ്ലാസ്സിനാണ് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിലാണ് വേണ്ടത്. ഇതിന് ഈ സമയത്ത് ഉപ്പും കൂടെ പാകത്തിനുണ്ടോയെന്നൊന്ന് നോക്കണം. പോരെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. നമുക്കിനി ഓരോ ദോശയും കനം കുറച്ചുണ്ടാക്കി എടുക്കണം. കനം കുറച്ച് പരത്തി തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഉണ്ടാക്കാൻ. തീ കൂടി ഇരുന്ന് കഴിഞ്ഞാൽ അത് റെഡിയാവത്തില്ല. വിട്ട് അത് തവിയെ പിടിച്ചിങ്ങി പോരും കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഈ ദോശ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. 2 സൈഡ് മറിച്ചിട്ട് നമ്മൾ നോർമൽ ദോശ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയെടുക്കുക. ഇനി ചിക്കൻ റോള് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ്. മറ്റേ ഇതെന്ന് പറയുന്നത് ബ്രെഡ് ക്രംസ്. പിന്നെ ഇത് നമ്മൾ റെഡിയാക്കി വെച്ചേക്കണ മാവിൽ നിന്ന് കുറച്ചെടുത്ത് വെച്ചേക്കണതാണ് പശ പോലെ തൂക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണ ദോശ. ഇത് നമ്മൾ ഓരോന്നും നമ്മൾ ചൂടോടെയാണ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒട്ടത്തില്ല. അപ്പം നമ്മൾ ഈ റെഡിയാക്കി വെച്ചേക്കണ ദോശയുടെ ഈ ചുറ്റും നമ്മൾ ഈ മാവ് തേച്ച് പിടിപ്പിക്കുവാണ്. എന്നിട്ട് നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു, അല്ലെങ്കിൽ അത് ഒട്ടിയിരിക്കാൻ പാടാണ് കേട്ടോ. അപ്പം എന്നിട്ട് ഇത് 4 ചുറ്റും നമ്മൾ ചുറ്റും മാവ് തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഫില്ലിങ് നമ്മൾ ഇതിനകത്തോട്ട് ഒരു സ്പൂണ് എടുത്ത് വെക്കുക. ഒത്തിരി ഫില്ലിങ് നിറച്ച് വെക്കേണ്ട കാര്യമില്ല. ഒരു സ്പൂണോ എല്ലാം എടുത്ത് വെക്കുക നിങ്ങളുടെ ആവശ്യാനുസരണം. എന്നിട്ട് ഒരു സ്പൂൺ കറക്റ്റായിരിക്കും കേട്ടോ. അത് റോൾ ചെയ്ത് വരുമ്പം കറക്റ്റായിരിക്കും. പിന്നെ ചെയ്യേണ്ടത് ഈ 2 സൈഡും അകത്തോട്ട് ഇങ്ങനെ മടക്കി വെക്കുക. ഇങ്ങനെ 2 സൈഡും മടക്കി വെച്ചിട്ട് ഈ ഫ്രണ്ടിലെ പോർഷൻ നമ്മുടെ വശത്തുള്ള പോർഷൻ അകത്തോട്ട് കയറ്റി നമുക്കതൊരു റോള് പോലെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ ആ തൂത്തേക്കണ പശ കൊണ്ട്, ആ മാവ് കൊണ്ട് ഉണ്ടാക്കിക്കണ പശയില്ല, അതുകൊണ്ട് അതങ്ങ് ഒട്ടിയിരുന്നോളും. അതുപോലെ നമുക്ക് ബാക്കിയുള്ള റോളും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അത് ഇങ്ങനെ വരും കേട്ടോ. അത് ഒട്ടിയിരിക്കുന്ന കണ്ടോ, നന്നായിട്ട് അങ്ങനെ ഇരിക്കണം. നമ്മുടെ റോള് റെഡി ആയിട്ടുണ്ട്. ഞാൻ 200 ഗ്രാം ചിക്കൻ കൊണ്ട് 13 റോളാണ് ഉണ്ടാക്കിയേക്കണം കേട്ടോ. ഒരു സ്പൂൺ അടുത്ത് ഇട്ടാൽ മതി ഇതിനകത്ത് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട്. ഒത്തിരി ഇടേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒത്തിരി വലിയ റോളൊന്നും ആയിട്ടല്ല ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാണ് കറക്റ്റ് പാകം. ഇനിയുള്ളത് നമുക്ക് അടുത്ത ഒരു സ്റ്റെപ്പും കൂടെ ചെയ്യാനുണ്ട്. അതും കൂടെ ചെയ്ത് കാണിക്കും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ഈ റോളുകളില്ലേ, അത് നമുക്ക് ഈ മൈദയുടെ നമ്മൾ സെയിം റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സ് തന്നെയാണ്, അതിലേക്കൊന്ന് മുക്കുക. മൊത്തം എല്ലാ സ്ഥലത്തും ആകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് റോൾ ചെയ്തെടുക്കുക. അങ്ങനെ നമുക്ക് ബാക്കിയുള്ള റോളുകളും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഈ ബ്രെഡ് ക്രംസ് ബ്രെഡ് ഞാൻ പൊടിച്ചെടുത്തേക്കണതാണ് കേട്ടോ. ഒന്നുകിൽ ജസ്റ്റ് ബ്രെഡ് മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് പൊടിക്കുക, അല്ലെങ്കിൽ ഒന്ന് മുരിച്ചിട്ട് വേണേലും പൊടിക്കാം. രണ്ടായാലും കുഴപ്പമില്ല. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അടുത്തതായിട്ട് നമുക്കിതൊന്ന് വറുത്ത് കോരിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കുഴിവെള്ള പാൻ വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് 2 അല്ലെങ്കിൽ 3 ചിക്കൻ റോൾ വെച്ചിട്ട് വറുത്ത് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ഒരു സൈഡ് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേനും വേണം അടുത്ത സൈഡ് മറിച്ചിടാൻ വേണ്ടിയിട്ട്. നല്ല ബ്രൗൺ കളർ ആയി കഴിയുമ്പോൾ, നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്കത് കോരിയെടുത്ത് വെക്കാം. നമ്മുടെ ചിക്കൻ റോള് നല്ല മൊരിഞ്ഞ് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് കോരിയെടുത്ത് ഒരു ടിഷ്യൂവിലോട്ട് വെക്കാം, എണ്ണയൊന്ന് വലിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോള് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് വാച്ച് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.